ഈ തറക്കല്ലിടുന്ന ഭൂമി എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തന്നയ്ക്ക് ശ്രീലങ്ക. ഇതിനെതിരെ പ്രതിരോധിക്കുമെന്നല്ല, ഈ സംരംഭത്തെ പ്രതിരോധിക്കുമെന്നല്ല നിങ്ങൾ പറയുന്നത്. ഇങ്ങനൊരു സ്ഥാപനം, ഹെഡ്ഗേവാറിന്റെ പേരിൽ ഇങ്ങനൊരു സ്ഥാപനം പാലക്കാട് ഉയരില്ല എന്ന് ഉറപ്പിച്ചു പറയുന്ന തരത്തിലുള്ള പ്രതിരോധങ്ങളല്ല പ്രതിഷേധങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വരും. നടത്തില്ല. 28 കൗൺസിലർമാരെ വിജയിപ്പിച്ച് ഞങ്ങൾ അധികാരത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ ഇന്നാട്ടിലെ ദേശീയ പുരുഷന്മാരുടെ പേര് വെച്ചുകൊണ്ട് തന്നെ സ്മാരകങ്ങള് അതുപോലുള്ള വിദ്യാലയങ്ങൾക്ക് നാമകരണം നിർത്തും. ഈ നടത്തുന്ന ഭൂമി എന്ന് പറയുന്നത്, ഈ തറക്കല്ലിടുന്ന ഭൂമി എന്ന് പറയുന്നത് പത്തനംതിട്ടയിലെ അടൂരിലെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തന്തയ്ക്ക് ശ്രീലങ്ക. ഈ വിദ്യാലയം പണിവാഴ്ത്ത പോകുന്നത് നഗരസഭയുടെ ഭൂമിയിലാണ്.